ആണ് ഒരു കൊഴുക്കട്ട. അതിന് നമ്മൾക്ക് എന്തൊക്കെ സാധനങ്ങൾ നോക്കാം. ഇത് അരിപ്പൊടിയാണ്, നമ്മുടെ സാധാ രീതിയിലുള്ള അരിപ്പൊടി, പൊടിച്ചെടുത്ത അരിപ്പൊടി. അത് ഒരു 1.5 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ 2 കപ്പ് തേങ്ങ ചിരകിയത്, 3 ശർക്കര ഗ്രേറ്റ് വെച്ചത്, പിന്നെ കുറച്ച് അണ്ടി, കുറച്ച് ഏലക്കായി, കുറച്ച് ഓയിൽ. ഇതൊക്കെ നമുക്ക് വേണ്ടത്. പിന്നെ ആദ്യം നമുക്ക് ഈ പൊടി നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. അതിന് നമ്മൾ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഈ നല്ല തിളച്ച വെള്ളം ചേർക്കണേ. ചൂടാറി കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കൈമ്മല് പറ്റി പിടിക്കുന്നതിന് ഒന്ന് ഒരു കുറച്ച് ഓയിൽ തടവ് ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഇത് ഓരോന്ന് ചെറിയ ചെറിയ ബോളുകളാക്കിക്കൊണ്ട് ഉരുട്ടിയെടുക്കണം. വലുപ്പുള്ള ബോളുകളാക്കി നമുക്ക് മാറ്റാം. പൊടിയൊക്കെ ചെറുതായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്്ക് അടുപ്പത്ത് ഒരു ഇഡ്ലിച്ചെമ്പ് വെച്ചിട്ടുണ്ട്, അതിൽ സ്റ്റീം ചെയ്തെടുക്കാം. നമുക്ക് മൂടി വെച്ചൊരു 10 മിനിറ്റ് നേരം നമുക്ക് വേവിച്ചെടുക്കാം. ഒരു ഉരുളകളൊക്കെ വേവുമ്പോഴേക്ക് നമുക്ക് ഒന്ന് ഈ ശർക്കര ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. അതിന് ഞാൻ ഒരു 1/2 ഗ്ലാസ് വെള്ളത്തിലിത് മെൽറ്റാക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ ശർക്കര ഇപ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് അത് വേറൊരു പാനിലേക്ക് അരിച്ച് മാറ്റാം. നമ്മൾ അരിച്ച് വേറൊരു പാനിലേക്ക് മാറ്റാം. നമ്മുടെ കൊഴുക്കട്ട നമുക്ക് വെന്തണമെന്ന് ഒരു സ്റ്റിക്ക് എടുത്ത് കുത്തി നോക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് തീ ഓഫ് ചെയ്ത് പാത്രത്തിലേക്ക് മാറ്റാം. ഈ ശർക്കര പാലിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ ചേർത്ത് നല്ലവണ്ണം ഇളക്കി ചേർക്കുക. നല്ലവണ്ണം നന്നായി ഇളക്കി ആ ശർക്കര പാൻ ഇതിൽ വറ്റി, ഈ തേങ്ങയിൽ വറ്റിച്ചെടുക്കണം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഏലക്കായ് പൊടി ഇതിലേക്ക് ചേർക്കും. നമ്മുടെ ഈ മിക്സിയിലേക്ക്, തേങ്ങാ മിക്സിയിലേക്ക് നമുക്ക് ആവിയിൽ വേവിച്ചെടുത്ത പൊടിയുടെ ചേർത്ത് നന്നായി ഇളക്കാം. നന്നായി 5 മിനിറ്റ് ചോറ് തീയിട്ട് ഇളക്കുക. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഹായ് ഫ്രണ്ട്, നമ്മൾ എത്തിപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തിന്ന് നോക്കാം. മറ്റേ
Bye.